ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ദേവയാനിയമ്മയാണെങ്കിൽ ഗുരുവമ്മയെ കാണാൻ പോകുന്നു. ഗുരുവമ്മയോടാണെങ്കിൽ ഗൗരിയുടെ കാര്യമൊക്കെ പറയുന്നു. ഗുരുവമ്മ എപ്പോൾ പറയണം, അമാവാസി ദിവസമാണ് ഗൗരിക്ക് ശക്തി കൂടിയത്, അതിൻ്റെ കാരണം എന്താണെന്ന് അറിയില്ല, ഇനി ബാഹ്യ ശക്തികളോ അല്ലെങ്കിൽ ഗൗരിക്ക് വേറെ ഏതെങ്കിലും ശക്തികളോ സഹായത്തിനുണ്ടോ എന്നൊക്കെ അറിയത്തില്ല എന്നൊക്കെ പറയുന്നു. എന്തായാലും ഈ പ്രാവശ്യം നേരിട്ട് ഞാൻ നിങ്ങളുടെ വീട്ടിൽ തന്നെ വന്നിട്ട് പൂജ ചെയ്യാൻ പോവുകയാണ്. ഉറപ്പായിട്ടും ഈ പ്രാവശ്യം ഗൗരിയെ ഉച്ചാടനം ചെയ്ത് തളച്ചിരിക്കുമെന്ന് പറയുന്നു. പൗർണമി നാളിൽ ഗൗരിയുടെ ശക്തി കുറയും, അന്നത്തെ ദിവസം പൂജ ചെയ്യാം. അത് മാത്രമല്ല, അന്നത്തെ ദിവസം ഗൗരിയുടെ ഭർത്താവിനെ വീട്ടിൽ നിന്ന് ഒഴിവാക്കണമെന്നൊക്കെ പറയുന്നു. ദേവയാനിയമ്മയാണെങ്കിൽ ബാക്കി എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കിക്കൊള്ളാമെന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് നകുലാണെങ്കിൽ കൈലാസം വീട്ടിലേക്ക് വരുന്നു. ഹൈമാവതിയാണ് നകുലിനെ സ്വീകരിക്കുന്നത്. ഹൈമാവതി ചോദിക്കുന്നുണ്ട്, ഗംഗയുടെ മനസ്സിൽ സ്ഥാനം പിടിക്കാൻ വേണ്ടിയാണോ വന്നതെന്നൊക്കെ. നകുൽ അപ്പോൾ പറയുന്നുണ്ട്, അതിനുവേണ്ടി തന്നെയാണ് വന്നത്. എന്റെയും ഗംഗയുടെയും വിവാഹം മുടക്കാൻ മാളവും മഹിയും ശ്രമിക്കും, അതൊക്കെ തടയാൻ വേണ്ടിയാണ്. ഞാൻ ഗംഗയുമായിട്ട് കുറച്ച് അടുപ്പത്തിലായാൽ പിന്നെ പ്രശ്നമില്ലല്ലോ, അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരുമെന്നൊക്കെ പറയുന്നു. ഹൈമാവതി അപ്പോൾ പറയാണ്, ഇടയ്ക്കിടയ്ക്ക് വരിക മാത്രമല്ല, ഇവിടെ താമസിച്ചാൽ കൂടി പ്രശ്നമൊന്നുമില്ല, അതിനൊക്കെയുള്ള വഴി ഞാൻ ഒരുക്കാമെന്നൊക്കെ പറയുന്നു. അതിനുശേഷം ഹൈമാവതി നകുലിനെയും കൂട്ടി ഗംഗയുടെ അടുത്ത് ചെല്ലുന്നു. ഗംഗയോട് പറയുന്നുണ്ട്, നിന്നെ കാണാൻ വേണ്ടിയാണ് നകുൽ വന്നതെന്ന്. നകുലാണെങ്കിൽ ഗംഗയോട് പറയുന്നുണ്ട്, ഞാൻ അമ്പലത്തിൽ വന്നതാണ്, അമ്പലത്തിൽ വന്നപ്പോൾ നമുക്ക് വേണ്ടി വഴിപാടൊക്കെ ചെയ്തു, അതിന്റെ പ്രസാദമായിട്ടാണ് വന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഗംഗയുടെ കൊടുക്കുന്നു. ഗംഗ ഭസ്മമൊക്കെ എടുത്ത് നെറ്റിയിൽ തൊടുന്നുണ്ട്. ഹൈമാവതി നിങ്ങൾ രണ്ടുപേരും സംസാരിക്കുന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നു. അതിനുശേഷം മഹിയാണെങ്കിൽ ഗംഗയോട് ചോദിക്കുന്നുണ്ട്, ഗംഗയ്ക്ക് എന്നോട് സംസാരിക്കാനൊന്നുമില്ല, ഗംഗയുടെ എന്തെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ എന്നോട് പറയാനെന്നൊക്കെ പറയുന്നു. ഗംഗ ഇപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ആരോടും പറയാൻ പറ്റത്തില്ലല്ലോ എന്നൊക്കെ. അതിനുശേഷം നകുലാണെങ്കിൽ ഗംഗാദേവിയെ കുറിച്ചൊക്കെ പറയാണ്. ഗംഗാദേവി ഒരു രാജാവിൻ്റെ അടുത്ത് ചെന്ന കഥയൊക്കെ പറയുന്നു. ആ രാജാവിനെ ലാസ്റ്റ് വിട്ടുപോയെന്നൊക്കെ, അതുപോലെ എന്നെ വിട്ടിട്ട് പോകരുതെന്നൊക്കെ പറയുന്നു. ഗംഗ എപ്പോൾ പറയാണ്, ഗംഗാദേവിയാണെങ്കിൽ എപ്പോഴും പരമശിവന്റെ കൂടെയാണുള്ളത്, പരമശിവനെയാണ് വിട്ടിട്ട് പോകാത്തതെന്നൊക്കെ പറയുന്നു. ഇപ്പോൾ പറയുന്നുണ്ട്, ഗംഗയ്ക്ക് വേണ്ടിയാണെങ്കിൽ ഞാനൊരു ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ടെന്ന്. അതിനുശേഷം ഒരു നെക്ലേസ് മാല എടുക്കുകയാണ്. ഗംഗയോട് പറയുന്നുണ്ട്, ഞാൻ ഇതിട്ട് തരട്ടെ എന്നൊക്കെ. ഗംഗ എപ്പോൾ പറയുന്നുണ്ട്, കയ്യിൽ തന്നാൽ മതിയെന്ന്. ആ സമയത്ത് ദേവയാനിയമ്മ അവിടേക്ക് വരുന്നുണ്ട്. ഗംഗയ്ക്ക് കൊണ്ടുവന്ന ഗിഫ്റ്റ് അല്ലേ, ഗംഗയുടെ കഴുത്തിലിട്ട് കൊടുത്തോളാം എന്ന് പറയുന്നു. നകുലിന് അത് കേൾക്കുമ്പോൾ സന്തോഷമാകുന്നുണ്ട്. നകുലാണെങ്കിൽ മാല ഗംഗയുടെ കഴുത്തിലേക്ക് ഇടാൻ തുടങ്ങുമ്പോൾ മഹി അവിടേക്ക് വരുന്നു. മഹിയെ കാണുമ്പോൾ ഗംഗയ്ക്ക് ഒരുപാട് സന്തോഷമാകുന്നു. ഗംഗ എപ്പോൾ പറയാണ്, മഹിയേട്ടന് ചായ എടുക്കട്ടെ എന്നൊക്കെ. അതിനുശേഷമാണെങ്കിൽ ചായ എടുക്കാനെന്ന് പറഞ്ഞ് അടുക്കളയിലേക്ക് ഗംഗ പോകുന്നു. ഗംഗ പോയതിനു ശേഷം ദേവയാനിയമ്മയാണെങ്കിൽ മഹിയോട് പറയുന്നുണ്ട്, നകുൽ വന്നത് ഗംഗയെ കാണാനാണ്, ഗംഗയ്ക്കാണെങ്കിൽ സമ്മാനവുമായിട്ടാണ് വന്നതെന്നൊക്കെ പറയുന്നു. മഹി അത് കേൾക്കുമ്പോൾ പറയുന്നുണ്ട്, അത് സ്വന്തമായിട്ട് വാങ്ങിയതാണോ അതോ മോഷ്ടിച്ചതാണോ എന്നൊക്കെ ആർക്കറിയാമെന്നൊക്കെ. മഹി പറയുന്നത് കേട്ടിട്ട് ദേവയാനിയമ്മയാണെങ്കിൽ മഹിയെ വഴക്ക് പറയുകയാണ്. വീട്ടിൽ വരുന്നവരോട് ഇങ്ങനെയാണോ പെരുമാറുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് മഹി പോയതിന് ശേഷം ദേവയാനിയമ്മയാണെങ്കിൽ നകുലിനോട് പറയുന്നുണ്ട്, മഹി പറയുന്നതൊന്നും കാര്യമാക്കണ്ട, മഹിയുടെ കൂട്ടുകാരൻ എന്തോ തെറ്റിദ്ധാരണ പരത്തിയതാണ്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന്. അതിനുശേഷം മഹി കസേരയിൽ പോയിരിക്കുന്നു. അവിടേക്കാണെങ്കിൽ ചായയുമായിട്ട് ഗംഗ ചെല്ലുന്നു. ഗംഗ ഇപ്പോൾ മനസ്സിൽ വിചാരിക്കുകയാണ്, മഹിയേട്ടനോട് ഞാൻ എന്താണ് പറയുക, എൻ്റെ വിവാഹം ഒന്ന് മുടക്കാൻ വേണ്ടി പറയണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ഞാൻ മുത്തശ്ശിക്ക് വാക്ക് കൊടുത്തതും മറക്കാൻ പറ്റില്ലല്ലോ എന്നൊക്കെ വിചാരിക്കുന്നു. അതേസമയം മഹി മനസ്സിൽ വിചാരിക്കുന്നത്, ഗംഗയാണെങ്കിൽ ഈ വിവാഹത്തിൽ നിന്ന് മാറിയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്നൊക്കെയായിരുന്നു. രണ്ടുപേരും പരസ്പരം ഇങ്ങനെ നോക്കി നിൽക്കുന്ന സമയത്ത് മാളു അവിടേക്ക് വരുന്നു. മാളു അപ്പോൾ പറയാണ്, നിങ്ങളെ രണ്ടുപേരെയും കാണാൻ നല്ല രസമുണ്ടെന്നൊക്കെ. അതിനുശേഷം രണ്ടുപേരെയും ഇടയിലേക്ക് വന്നിട്ട് പറയാണ്, നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് എനിക്ക് ഒരു ഉമ്മ തരാനെന്ന്. രണ്ടുപേരും ഒരുമിച്ച് മാളുവിന് ഉമ്മ കൊടുക്കാൻ ശ്രമിക്കുന്നു. പെട്ടെന്ന് മാളു ആണെങ്കിൽ നടുക്ക് നിന്നും മാറുന്നുണ്ട്. പെട്ടെന്ന് രണ്ടുപേരെയും തല തമ്മിൽ ഇടിക്കുന്നു. അത് കണ്ടിട്ട് മാളുവിനാണെങ്കിൽ ചിരി വരുന്നു. മാളു ചിരിക്കുകയാണ്. ഇതെല്ലാം കണ്ടുകൊണ്ട് നകുൽ അവിടേക്ക് വരുന്നുണ്ട്. നകുലിനെ കാണുന്നത് മാളുവിന് ഇഷ്ടപ്പെടുന്നില്ല. മാളു ചോദിക്കുകയാണ്, ഇയാൾ എന്തിനാണ് നമ്മുടെ വീട്ടിലേക്ക് വന്നതെന്ന്. ഇയാളെ എനിക്കിഷ്ടമല്ല, ഇയാളോട് പോകാൻ പറയാനെന്നൊക്കെ പറയുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. താങ്ക് യു.